ഹായ് ഹലോ എല്ലാവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ഗ്രോത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. നമ്മളെ നിങ്ങൾക്ക് തമ്മിൽ കണ്ടാൽ മനസ്സിലാവും. നമ്മളെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതായത് നിങ്ങൾക്ക് തീരെ ഹെയർ ഗ്രോത്ത് നടക്കുന്നില്ല, ഒട്ടും പോലും ഹെയർ ഗ്രോത്ത് വെക്കുന്നില്ല, നമ്മൾ എന്ത് ചെയ്തിട്ടും വെക്കുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. ഞാൻ മുന്നേ ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ബട്ട് നിങ്ങൾ ചിലപ്പം കണ്ടിട്ടുണ്ടാവില്ല, ചില ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല, നമ്മളെ റീസെൻ്റ്ലി വന്ന മെമ്പേഴ്സ് ചിലപ്പോൾ അത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്കും കൂടെ ഉള്ളതാണ്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്ന കുറേ കമൻറ്റ്സ് ഉണ്ട്, കുറച്ചും കൂടി നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്ക് ഏതെങ്കിലും പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അതായത് പെട്ടെന്ന് ഗ്രോത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്ത ഫസ്റ്റ് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ചെയ്ത് വന്നത്, അതായത് തീരെ ഗ്രോത്ത് വെക്കാത്തൊരു സ്റ്റേജിൽ ഗ്രോത്ത് വെക്കും എന്ന് എനിക്ക് മനസ്സിലായ ഒരു പാക്ക്, അതെങ്ങനെയാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പിന്നെ നമ്മളെ കമന്റ് ബോക്സിൽ വന്ന കുറച്ച് കുറച്ച് കമന്റ്സിനും കൂടെ ഞാൻ അതിന്റെ റിപ്ലൈ തരുന്നുണ്ട്. റിപ്ലൈ തരുന്ന വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിട്ട് ഞാൻ അയക്കുന്നുണ്ട്, ബട്ട് കുറച്ചും കൂടി അവർക്ക് വീഡിയോ കൂടെ ചെയ്ത് തരാൻ പറ്റുമോ ചോദിച്ചവരതാണ് ഇങ്ങനെ ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നമ്മളെ ചാനലിലേക്ക് വന്ന എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു വെൽക്കം അവർ ഫാമിലി. അപ്പോൾ നമ്മൾ ബ്യൂട്ടി ടിപ്സ് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് എന്താ ചെയ്യാന്നുള്ള പറഞ്ഞുതരാം. ഞാനത് നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നില്ല, നമ്മൾ വീഡിയോ ഉണ്ട്, നിങ്ങൾ ഷോർട്ട് വീഡിയോസ് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് മെൻഷൻ ചെയ്തിടുന്നുണ്ട് ആ ഒരു വീഡിയോൻ്റെ ലിങ്ക്. അപ്പോൾ നിങ്ങൾക്ക് കാര്യമായിട്ട് വേണ്ട കാര്യം എന്താ വെച്ചാൽ, തേൻ, ഒരു സ്പൂണ് തേൻ, അതുപോലെ തന്നെ എഗ് വൈറ്റ്, എഗ് വൈറ്റ് മാത്രം എടുക്കുക, യെല്ലോ എടുക്കണ്ട, എഗ് വൈറ്റ്, ഒരു എഗ്ഗിൻ്റെ എഗ് വൈറ്റ് കറക്റ്റായിട്ട് എടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഒരു സ്പൂണ് അളവിന് തേൻ എടുക്കുക. പിന്നെ നമ്മൾ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഇല്ലേ, അങ്ങനെ ഒരു രണ്ട് ക്യാപ്സ്യൂൾ എടുക്കുക. അതും നമ്മളെ ഒനിയൻ ജ്യൂസ്, ഉള്ളീൻ്റെ ജ്യൂസ്, അതായത് ഒരു വലിയ ഉള്ളി തൊലി കളഞ്ഞിട്ട് കഴുകിയിട്ട് അതിൻ്റെ ആ മുകൾ ഭാഗം ഒന്നും കട്ട് ചെയ്യണം, നിങ്ങൾ ചെറിയ പീസാക്കി എടുത്തിട്ട് മിക്സിയിലിട്ട് നല്ല ബ്ലെൻഡ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. ഇത് നാലും കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നമ്മളെ ഹെയറിൽ അപ്ലൈ ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വാഷ് ഔട്ട് ചെയ്ത് കളയുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു വെച്ചിട്ട് വാഷ് ഔട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ അല്ലാതെ വെള്ളത്തിൽ വാഷ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ഉള്ളീൻ്റെയും എഗ് വൈറ്റിൻ്റെയും ചെറിയൊരു സ്മെല്ല്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അങ്ങനെ വാഷ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഏത് രീതിയിൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ പാക്ക്. കറക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരാഴ്ച കൂടുമ്പോൾ ഇത് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും, നിങ്ങൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ ഒരു ടൈപ്പ് ഹെയറിൻ്റെ കാര്യമാണ് പറഞ്ഞത്, നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നാണ് നല്ലൊരു പാക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. മീൻസ് എനിക്ക് നല്ല റിസൾട്ട്, അതായത് സ്റ്റാർട്ടിങ് ഞാൻ ഹെയർ നീളൂല എന്ന് വിചാരിച്ച ഒരാളായിരുന്നു, ബട്ട് നമ്മളെ ഈ ഒരു കേളി ഹെയർ ഗ്രോത്ത് വെക്കും, അതായത് ലെങ്ത്തിലേക്ക് വരും എന്നുള്ളത് എനിക്ക് മനസ്സിലായത് ഈയൊരു നമ്മളെ ഈ ഒരു പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഒരു വീക്കിലി 1 ടൈം എങ്കിലും നല്ല രീതിയിൽ നമ്മളെ ഹെയറിൽ അപ്ലൈ ചെയ്ത് വെക്കുക. നീരിറക്കമുള്ളവർ ഞാൻ പറഞ്ഞിട്ടുണ്ട് കൂടുതൽ ടൈം വെക്കരുത്, അപ്പോൾ നീരിറക്കത്തിൻ്റെ കണ്ണിലായ പ്രശ്നം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെയാണ് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ മാക്സിമം ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ എൻ്റെ ടൈം വെച്ചിട്ട് ഞാൻ ഒരു അരമണിക്കൂർ പറയുന്നുണ്ട്, ഇനിയല്ല നിങ്ങൾക്ക് അത്രയും പറ്റുന്നില്ലെങ്കിൽ മാക്സിമം ഒരു 15 മിനിറ്റ് പക്ഷേ നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് ഹെയറിൽ പിടിപ്പിക്കുക. സ്കാൽപ്പിലും ഹെയറിലും നല്ല രീതിയിൽ പിടിപ്പിച്ചതിന് ശേഷം വാട്ട്സ് ഔട്ട് ചെയ്യാം, അതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ചോദിച്ചത് ചോദ്യം, നമ്മൾ ഈ ഒരു ഹെയറിന് പറ്റിയ ഹെയർ ഓയിൽ ചോദിച്ചു. ഞാൻ ഉപയോഗിക്കുന്നത് നീല ബൃങ്കാദീൻ്റെ കേരതൈലം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓയിലും വരുന്നുണ്ട്, വെളിച്ചെണ്ണയും വരുന്നുണ്ട്, ഞാനതിൽ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഈ ഒരു ടൈപ്പ് ഹെയറിന് ഓയിൽ അങ്ങനെ പറ്റുന്നില്ല. എനിക്ക് യൂസ് ചെയ്തത് വെച്ചിട്ട് എനിക്ക് ഓയിൽ അങ്ങനെ പറ്റില്ല. ഓയിൽ എന്ന് വെച്ചാൽ എനിക്ക് ഹെയർ ഫോൾ, നല്ല രീതിയിൽ ഹെയർ ഫോൾ തുടങ്ങും. അപ്പോൾ അതിനെക്കാട്ടും നല്ല ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം കമൻറ്റ് ബോക്സിൽ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് എനിക്ക് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. ഏറ്റവും ബെസ്റ്റാണ് കേളി ഹെയർ ഗ്രോത്തിന്, ഏറ്റവും ബെസ്റ്റാണ്. അതായത് പ്രത്യേകിച്ച് ഈ ടൈപ്പ് ഹെയർ ഭയങ്കര സ്പ്രിംഗ് അല്ല ഞാൻ പറഞ്ഞത്, ഈ ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ഹെയറിന് ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഓയിലാണ് കേട്ടോ, അത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ വന്നത്. അപ്പം നമ്മൾ പറഞ്ഞ പാക്ക് കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ, ബൈ ബൈ.